ഹലോ, വെൽക്കം ബാക്ക് ടു അനദർ എപ്പിസോഡ് ഓഫ് പോസിറ്റീവ് വൈബ്സ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ, എൻ്റെ പേര് പാർവതി, ഞാനൊരു നേഴ്സാണ്. ഇപ്പോൾ യു കെയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനലിൽ ഞാൻ കൂടുതലായും ഉൾപ്പെടുത്തിയേക്കുന്നത് യു കെ റിലേറ്റഡ് ഇൻഫർമേറ്റീവ് വീഡിയോസ്, അതുപോലെ തന്നെ എൻ്റെ ഡേ ഇൻ മൈ ലൈഫ്, ഇവിടുത്തെ വിശേഷങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു ഇൻഫർമേറ്റീവ് വീഡിയോ ആണ്. ഇവിടെ നമുക്ക് കിട്ടുന്ന ലീവുകളെ പറ്റിയാണ്, അതായത് ആനുവൽ ലീവ്, സിക്ക് ലീവ്, മെറ്റേണിറ്റി ലീവ്, അങ്ങനെ തുടങ്ങി കുറച്ച് ലീവുകളെ പറ്റിയുള്ള എക്സ്പ്ലനേഷൻ ആണ്. സോ വീഡിയോ യൂസ്ഫുൾ ആവും എന്ന് തോന്നുന്നവർ തുടർന്ന് കാണുക. അപ്പോൾ നമുക്ക് ഒട്ടും താമസിച്ചാൽ തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആനുവൽ ലീവിനെ പറ്റി പറയാം. ആനുവൽ ലീവ് എന്ന് പറയുമ്പോൾ NHS വർക്ക് ചെയ്യുന്ന ഫുൾ ടൈം വർക്കേഴ്സ്, അതായത് ഒരാഴ്ചയിൽ 37.5 hours വർക്ക് ചെയ്യുന്നവരെയാണ് ഫുൾ ടൈം വർക്കേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കിട്ടുന്ന ആനുവൽ ലീവ് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ 5 വർഷം നമുക്ക് 27 days + 8 days പബ്ലിക് ഹോളിഡേ ആണ് ആനുവൽ ലീവ്. അടുത്ത 5 വർഷത്തേക്ക് 29 days + 8 days ആനുവൽ ലീവാണ് കിട്ടുന്നത്, ഇൻക്ലൂഡിങ് പബ്ലിക് ഹോളിഡേ. ആൻഡ് ആഫ്റ്റർ 10 years നമുക്ക് 33 days + 8 days പബ്ലിക് ഹോളിഡേ, അത്ര ആനുവൽ ലീവാണ് കിട്ടുന്നത്. നമ്മൾ ഒരു വീക്കിൽ 37.5 hours ആണല്ലോ കണക്കിൽ വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ആ അങ്ങനെയാണ് ഞാൻ ഈ ഒരു വീക്ക് കണക്ക് വെച്ചിട്ട് നമുക്ക് ടോട്ടലായിട്ട് കിട്ടുന്നത് 7 weeks ആനുവൽ ലീവ് കിട്ടുമെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ അത് ആരൊക്കെയോ കമൻറ്റ് ചെയ്തിരുന്നു, അതൊന്ന് ക്ലിയർ ആക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ നമുക്കിപ്പം 27 days + 8 days പബ്ലിക് ഹോളിഡേ എന്ന് പറഞ്ഞാലും നമുക്ക് ഈ വീക്ക് ഓരോ വീക്കിലും 3 days വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് 7 to 8 weeks ആനുവൽ ലീവ് വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ലീവ് എടുക്കാൻ സാധിക്കും. പക്ഷെ നാട്ടിലോട്ട് പോകാൻ ഇവർ കണ്ടിന്യൂസ് ആയിട്ട് 3 weeks ലീവ്സ് ആണ് അലോ ചെയ്തേക്കുന്നത്. അതിനിപ്പം നമ്മുടെ ഓരോരുത്തരുടെയും ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള മാനേജറെ അനുസരിച്ച് അവർ ചെറിയ ചില അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്തു തരുമെന്നല്ലാതെ നമുക്ക് ഒഫീഷ്യലി അവർ പറഞ്ഞേക്കുന്നത് നമുക്ക് നാട്ടിൽ പോകാനായിട്ട് അവർ തരുന്ന ലീവ് എന്ന് പറഞ്ഞാൽ 3 weeks ആണ്. അല്ലാത്ത ലീവുകൾ ഇവിടെ എടുക്കാനാണ് അവർ പ്രിഫർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ആനുവൽ ലീവിനെ പറ്റി ഇപ്പോൾ ഒരു ധാരണ ഉണ്ടായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് സിക്ക് ലീവിലേക്ക് പോകാം. അപ്പോൾ സിക്ക് ലീവ് നമുക്ക് എത്ര എടുക്കാം, എത്ര വരെ എടുത്താൽ കുഴപ്പമില്ല, എത്ര വരെ എടുത്താൽ ഇച്ചിരി പ്രശ്നങ്ങൾ ഉണ്ടാകും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അപ്പം നമുക്ക് സിക്ക് ലീവ് എന്ന് പറയുന്നത് ഇവിടെ 2 listed തിരിച്ചിട്ടുണ്ട്, ആംബർ ആൻഡ് റെഡ്. ആംബർ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യത്തെ 3 episodes സിക്ക് ലീവ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആംബർ ലിസ്റ്റിലാണ്, അവിടെ വലിയ പരിക്കുകളൊന്നുമില്ലാതെ നമുക്ക് നിൽക്കാൻ പറ്റും. പക്ഷേ ആ 3 episodes കൂടുതൽ നമ്മൾ സിക്ക് ലീവ് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ റെഡിലോട്ട് പോകും. പിന്നെ മീറ്റിംഗ് ആയി, കൗൺസിലിംഗ് ആയി, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാനത് വിശദീകരിച്ച് പറയാം. നമ്മളിപ്പോൾ ആ ഒരു സിക്ക് ലീവ് എടുക്കുമ്പോഴത്തേക്കും അത് 1 episode എന്ന് കണക്കാക്കുന്നത്, നമ്മളിപ്പം ഇന്നിപ്പോൾ സിക്ക് വിളിച്ചു, കണ്ടിന്യൂസ് ആയിട്ട് നമ്മളൊരു 2 ദിവസം ഡ്യൂട്ടിക്ക് പോയില്ല, പിന്നെ അടുത്ത ദിവസം ഡ്യൂട്ടിക്ക് പോവുകയാണെങ്കിൽ അതിന് ഒരൊറ്റ എപ്പിസോഡായിട്ട് ആ 3 days അവരെടുക്കത്തുള്ളൂ. പിന്നെ ആ ഒറ്റ ദിവസം, ഒറ്റ തവണ നമ്മൾ വിളിക്കുന്ന സിക്ക് 7 days കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ GPD എന്ന് ലെറ്റർ വാങ്ങി പോകേണ്ടി വരും. അത് 7 days കുറവായിരിക്കണം. അത് ഒരു 3-4 ദിവസം നമ്മൾ ആ ഒറ്റ സിക്ക് ലീവ് വിളിച്ചതിൽ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് 1 episode അവർ കണക്കാക്കത്തുള്ളൂ. അതിനെയാണ് അപ്പോൾ 1 episode എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ 2-3 times സിക്ക് ലീവ് വിളിച്ചു കഴിയുമ്പോൾ നമ്മൾ ആംബർ ലിസ്റ്റ് ആണ്. അതിൽ കൂടി ഇപ്പം 3 കൂടുതൽ 4 4 അതിൽ കൂടുതൽ സിക്ക് ആകുമ്പോഴത്തേക്കാണ് നമ്മൾ റെഡ് ലിസ്റ്റിലോട്ട് പോകുന്നത്. അപ്പം പിന്നെ നമ്മൾ ജോയിൻ ചെയ്യാൻ ചെല്ലുമ്പോഴത്തേക്കും അൺഒഫീഷ്യലായിട്ടുള്ള ഒരു മീറ്റിംഗ് ഉണ്ടാവും നമ്മുടെ ലൈൻ മാനേജറുമായിട്ട്. അപ്പോൾ അവർ നമ്മൾ ബാക്ക് ടു വർക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടിയുണ്ട്, നമ്മളോട് കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും, നമ്മുടെ ഹെൽത്ത് ഓക്കെ ആണോ, തിരിച്ച് വർക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഓക്കെ ആണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് ചോദിക്കും. അങ്ങനെ ഒരു മീറ്റിംഗ് നടത്തിയിട്ടാണ് തിരിച്ച് നമ്മളെ ജോലിയിൽ പ്രവേശിപ്പിക്കുക. ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് അത് റെഡും കഴിഞ്ഞ് വീണ്ടും നമ്മൾ സിക്ക് ലീവ് എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ നമ്മളെ ഒക്കുപേഷണൽ ഹെൽത്തിലോട്ട് വിടും, അവിടെ കൗൺസിലിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ എപ്പോഴും ഒരു സേഫ് സൈഡ് എന്ന് പറയുന്നത് ഈ 3 episode ഓഫ് സിക്ക് ലീവിൽ നിർത്തുന്നതാണ്. അത് കൂടുതൽ പോയിട്ടുണ്ടെങ്കിൽ അത് അത്ര നല്ലതായിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോൾ അത്രയാണ് സിക്ക് ലീവിനെ പറ്റി പറയാനുള്ളത്. ഇനി അടുത്തത് മെയിനായിട്ട് മെറ്റേണിറ്റി ലീവാണ്. മെറ്റേണിറ്റി ലീവ് എന്ന് പറയുന്നത് യു കെയിലെ ഏറ്റവും വലിയ ബെനിഫിഷ്യൽ ആയിട്ടുള്ളൊരു കാര്യം എന്നാണ് നമ്മളെല്ലാവരും ധരിച്ചു വച്ചേക്കുന്നത്. ഒരു പരിധി വരെ അത് ശരിയാണ്, പക്ഷേ അതിൻ്റെ കാര്യങ്ങൾ കൂടുതലായിട്ട് മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ട്രിക്കുകൾ എന്തൊക്കെയാണ്. അതായത് മെറ്റേണിറ്റി ലീവ് എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് 52 weeks ആണ്, 1 year നമുക്ക് മെറ്റേണിറ്റി ലീവ് കിട്ടുന്നത്. അപ്പം പണ്ട് ഞാൻ ഇവിടെ വരുന്നതിന് മുന്നേയൊക്കെ ഇങ്ങനെ
യുകെയിലെ മെറ്റേണിറ്റി ലീവ് എന്ന് വെച്ചാൽ ഒരു വർഷം പെയ്ഡ് ലീവാണ്, അടിപൊളിയാണെന്നൊക്കെ ഉള്ള രീതിക്കാണ് കേട്ടിരുന്നത്. അപ്പോൾ അങ്ങനെ തന്നെയായിരുന്നു വിശ്വസിച്ചിരുന്നത്. പക്ഷെ ഇവിടെ വന്ന് കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കിയപ്പോഴത്തേക്കുമാണ് മനസ്സിലായത് അതങ്ങനെയല്ല, അത് അതിനെ അവരൊരു പാർട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. അത് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം. ഈ 52 വീക്സ് മെറ്റേണിറ്റി ലീവിന് നമ്മൾ എപ്പോൾ എങ്ങനെ അർഹരാകുന്നതല്ലേ, നമ്മളിപ്പോൾ ഇവിടെ വന്ന് ഒരു വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഈ ട്രസ്റ്റിൽ വർക്ക് ചെയ്യുക എങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ ഇവിടുത്തെ ഫുള്ളായിട്ടുള്ള മെറ്റേണിറ്റി ബെനിഫിറ്റിന് അർഹരാകത്തുള്ളൂ. അപ്പോൾ അത് 52 വീക്സ് ആണ്, 1 ഇയർ നമുക്ക് ലീവുണ്ട്. അതിൽ ആദ്യത്തെ 2 മാസം 8 വീക്സ് എന്ന് പറയുന്നത് ഫുള്ളി പെയ്ഡ് ലീവായിരിക്കും. പിന്നീടുള്ള 18 ആഴ്ചകൾ എന്ന് പറയുന്നത് ഹാഫ് പേയ്മെൻറ്റ് പ്ലസ് മെറ്റേണിറ്റി അലവൻസ് ഉണ്ടാവും. പക്ഷെ അതൊരിക്കലും നമ്മുടെ ഫുൾ പേയ്മെൻറ്റിനേക്കാളും കൂടത്തില്ല, അത്രയും രൂപ നമുക്ക് കിട്ടും ഹാഫ് പേയ്മെൻറ്റും പ്ലസ് മെറ്റേണിറ്റി അലവൻസും. പിന്നീടുള്ള 18 വീക്സ്, അത് കഴിഞ്ഞ് വരുന്ന 13 വീക്സിൽ നമുക്ക് ഈ മെറ്റേണിറ്റി അലവൻസ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ, സ്റ്റാറ്റ്യൂട്ടറി പേയ്മെൻ്റ് എന്നാണ് അതിന് പറയുന്നത്. അത് ഒരു എന്താ പറയുന്നത്, ഒരു വീക്കിൽ ഏകദേശം 152 പൗണ്ട് വെച്ചിട്ട് അത്ര എങ്ങാണ്ടുമാണ് നമ്മുടെ ആവറേജ് വീക്ക്ലി പേയ്മെൻറ്റിൻ്റെ ഒരു ഇതാ ഇത്ര പെർസെൻറ്റേജ് ആണ്, 90% അങ്ങാണ്ടാണ് നമുക്കത് സ്റ്റാറ്റ്യൂട്ടറി പേയ്മെൻറ്റ് കിട്ടുന്നത്. നെക്സ്റ്റ് 13 വീക്സ്, പിന്നെ അവസാനത്തെ 13 വീക്സ് എന്ന് പറയുന്നത് ഫുള്ളി അൺപെയ്ഡ് ആയിരിക്കും നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് മെറ്റേണിറ്റി പേയ്മെൻറ്റ് കിട്ടുന്നത്. അപ്പം അതെന്ന് പറയുന്നത് ഓ എന്നാലും കുഴപ്പമില്ലല്ലോ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ നമ്മൾ അതിനെപ്പറ്റി കൂടുതലായിട്ട് ചിന്തിക്കുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ മെറ്റേണിറ്റി പീരീഡിൽ നമുക്ക് ഏകദേശം 7 മാസത്തോളം ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതെടുക്കാം, മെറ്റേണിറ്റി ലീവ് എടുക്കാം. അപ്പോഴത്തേക്ക് അത് കഴിഞ്ഞ് നമ്മൾ ലീവ് എടുക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ ഇവിടുത്തെ ബിൽസ്, റെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പേ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മുടെ പാർട്ട്ണർ വർക്കിംഗ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ നമ്മുടെ ഡെലിവറി സമയത്തൊക്കെ അവരും ലീവ് എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മുടെ രണ്ടുപേരുടെ സാലറി വളരെ കുറവായിരിക്കും, നമുക്ക് ഇവിടെയുള്ള ചിലവുകൾ മീറ്റ് ചെയ്ത് പോകാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ഈ കൂടുതൽ ഏറ്റവും അവസാനത്തെ ആഴ്ച 13 ആഴ്ച എന്ന് പറയുന്നത് ഫുള്ളി അൺപെയ്ഡ് ആണ്. അപ്പോൾ ആ സമയത്തൊക്കെ ഒരുപാട് ഞെരുക്കങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇവിടെ നമുക്ക് വേറൊരു ഓപ്ഷനുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ മെറ്റേണിറ്റി വെക്കേഷനിൽ നമുക്ക് കിട്ടുന്ന പേയ്മെൻ്റ് ഉണ്ടല്ലോ, അതായത് ആദ്യത്തെ 8 ആഴ്ച ഫുൾ പേയ്മെൻറ്റ്, പിന്നീടുള്ള 18 ആഴ്ചകളിൽ നമുക്ക് ഹാഫ് പേയ്മെൻറ്റ് പ്ലസ് മെറ്റേണിറ്റി അലവൻസ്, പിന്നീടുള്ള 13 ആഴ്ചകളിൽ നമുക്ക് മെറ്റേണിറ്റി അലവൻസ് മാത്രം. അപ്പോൾ ഇത്രയും ഫണ്ട്, ഇത്രയും എമൗണ്ടിനെ നമുക്ക് ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്ത് ഈ 52 വീക്സിലോട്ട് കൊടുക്കാൻ പറഞ്ഞാൽ മതി നമ്മുടെ പേറോളി വിളിച്ചിട്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് സാധിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനീഷ്യൽ മന്ത്സിലൊക്കെ നമുക്ക് കുറച്ച് ടൈറ്റ് ഉണ്ടായാലും പക്ഷേ അവസാനം വരെ നമുക്കൊരു ഒരു എന്താ പറയുന്നത് ഒരു ഫിക്സഡ് എമൗണ്ട് ഉണ്ടായിരിക്കും, നമുക്കൊരു ബഡ്ജറ്റിൽ നമുക്ക് കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ സാധിക്കും. ഒരു ഫിക്സഡ് എമൗണ്ട് നമ്മുടെ അണ്ടിൽ നമ്മുടെ മെറ്റേണിറ്റി വെക്കേഷൻ തീരുന്നത് വരെ നമുക്ക് കിട്ടും. കൂടെ നമ്മൾ വർക്ക് ചെയ്യാനായിട്ട് നമ്മുടെ പാർട്ട്ണറൊക്കെ ഓക്കെ ആയി കഴിയുമ്പോഴത്തേക്കും അവർക്ക് വർക്ക് ചെയ്യാൻ പോകാം. അപ്പോൾ അവരുടെ അവർക്ക് കിട്ടുന്ന പേയ്മെൻറ്റ് ഉണ്ടാകും. അപ്പോൾ അത്യാവശ്യം നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ പിടിച്ചു നിൽക്കാൻ സാധിക്കും, ബിൽസും കാര്യങ്ങളും എല്ലാം മീറ്റ് ചെയ്യാനും സാധിക്കും. പിന്നെ അധികം ഒരു സ്ട്രെസ് എടുക്കാണ്ട് തന്നെ നമുക്ക് 52 വീക്സ് നമ്മുടെ കുഞ്ഞിൻ്റെ കൂടെ നിൽക്കാൻ സാധിക്കും, പെട്ടെന്നൊന്നും ഓടിച്ചാടി ഡ്യൂട്ടിക്ക് കയറേണ്ടി വരത്തില്ല. അപ്പോൾ അതാണ് അങ്ങനെ നമ്മൾ ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്താലുള്ള ബെനിഫിറ്റ്. ഞാനൊരു ഓപ്ഷൻ പറഞ്ഞതാണ്, അങ്ങനെ ചെയ്യുന്നവരും ഉണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇവിടുത്തെ ലീവുകളെ പറ്റി എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇത് ഞാൻ നേരത്തെ വർക്ക് ചെയ്ത സൗദിയിലാണ്. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 4 മാസമാണ് മെറ്റേണിറ്റി വെക്കേഷൻ കിട്ടിയിരുന്നത്. അതിൽ 4 മാസത്തിൽ 2 മാസത്തോളമൊക്കെ ഒന്ന് നമുക്ക് കുഞ്ഞിൻ്റെ കൂടെ നിൽക്കാൻ പറ്റത്തുള്ളൂ. അത് കഴിയുമ്പോൾ നമുക്ക് കുഞ്ഞിനെ ഇട്ടേച്ചൊക്കെ പോരേണ്ടി വരും. അതല്ല ഫാമിലി ആയിട്ട് അവിടെ പോയി നിൽക്കുമ്പോൾ അതിലേറെ ചിലവുകളാണ്, വേറെ അലവൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പം UK-ലെ എന്ന് പറയുന്നത് വളരെ നല്ലൊരു സ്കീമാണ് നമുക്ക്. അപ്പോൾ ഇത്രയും ലീവുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.